ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് കെൻവുഡിൻ്റെ ഒരു സീരിയാണ്. ഇതിപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓഡിയോ സൗണ്ട് വെക്കുന്ന സമയത്ത് സൗണ്ട് ഭയങ്കര വിക്കലാണ്. ഇപ്പം സൗണ്ട് കുറച്ച് വെക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ല. മീഡിയം സൗണ്ട് വെക്കണ കുഴപ്പമില്ല. സൗണ്ട് വരുമ്പോൾ വിക്കിയാണ് സ്പീക്കർ കേൾക്കുന്നത്. ഇരുപത് പോകുമ്പോൾ കുഴപ്പമില്ല. നമ്മളെ കയറുമ്പോഴത്തേക്ക് അപ്പം പറഞ്ഞ ഐസാണ്. ഞാൻ നടക്കുന്ന ഐ സി ഇതായിരുന്നു, തോഷിബ TB2926HQ. ഈ ഐ സി നല്ലൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അതാണ് വോളിയം വെച്ച് വന്നപ്പോഴത്തേക്ക് സ്പീക്കർ സൗണ്ട് പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് സൗണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. സംഭവം സെറ്റായിട്ടുണ്ട്. സാറിന് ഓഡിയോ പ്രോസസ്സറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും ഈ പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ട് അത് കൺഫേം ചെയ്തിട്ട് എന്താണെന്ന് പറയാൻ വേണ്ടിയായിരുന്നു. ഓഡിയോ സി ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടപ്പോഴത്തേക്ക് സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഒരുപ്പെട്ടതെല്ലാം ഓഡിയോ സി കംപ്ലൈൻറ്റ് വരാറുണ്ട്. പിന്നെ ഓഡിയോ പ്രോസസ്സറിൻ്റെ കംപ്ലൈൻറ്റും വരാറുണ്ട്. അന്നേരം ഓഡിയോ സി മാറ്റിയിട്ടപ്പോൾ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.